ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. हे कृष्ण करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे राम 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 हरे हरे कृष्णा कृष्ण कृष्ण हरे हरे राम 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 हरे हरे कृष्णा कृष्ण कृष्ण हरे हरे राम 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 हरे हरे कृष्ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 8, ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. അപ്പൊ ആദ്യത്തിലെ കുറച്ച് എത്ര എണ്ണം പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തില്, കഴിഞ്ഞ ക്ലാസ്സില്? എത്ര എണ്ണം പറഞ്ഞു? 32 എണ്ണം പറഞ്ഞു. പിന്നെ അത് കൂടാതെ വേറെ 29 എണ്ണം അപരാധം അവിടെ വരെ പറഞ്ഞു. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അർദ്ധദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. അപ്പൊ അങ്ങനെ 32 അരുതുകളുടെ പട്ടികയാണ്. അപ്പൊ ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളും പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിനും റഫറൻസ് ഉണ്ട്. അതായത് പുരാണങ്ങളിലും ഭാഗവതത്തിലും ശാസ്ത്രങ്ങളിലും പറയുന്ന പ്രകാരം ഉള്ള അരുതുകളാണ് ഇപ്പോൾ പറയുന്നത്. അല്ലാതെ കേവലം ഒരാള് നിങ്ങളോട് ചെയ്യാൻ പാടില്ല എന്നുള്ളതല്ല പറയുന്നത്. ശരിയായിട്ടും ആ വേദോക്തങ്ങളും ശാസ്ത്രങ്ങളും അനുസരിച്ചിട്ടാണ് ഇത് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ വരാഹപുരാണത്തിലാണ് പറയുന്നത്, അതായത് ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്, വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. അപ്പോൾ വിഗ്രഹാരാധന ഇപ്പോൾ പല രീതിയിലും പല വിധാനത്തിലും ഉണ്ട്. അപ്പൊ നമ്മുടെ നാട്ടില് ഏത് വിധാന, എന്ത് രീതിയിലാണ്, ഏത് വിധത്തിലാണ് പൂജ നടത്തുന്നത് കേരളത്തില്? ശാന്തിക്കാര് ശാന്തി അതെ, പിന്നെ ഏത് രീതിയിലാണ്? വൈഷ്ണവ രീതിയിലെ തന്ത്രവിധി പ്രകാരമാണ്. താന്ത്രിക വിധി പ്രകാരം. താന്ത്രിക വിധി പ്രകാരം അതും വെച്ചിട്ട്
സ്റ്റേറ്റ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാല് അതുമാതിരി അതേപോലെ തന്നെ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. സ്റ്റേറ്റ് മാറിക്കഴിഞ്ഞപ്പോ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ആഗമ വിധി പ്രകാരമാണ്. അതുമാതിരി നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഏത് വിധി പ്രകാരം, വൃന്ദാവൻ ഭാഗത്തൊക്കെ എല്ലാം പഞ്ചരാത്ര വിധി പ്രകാരമാണ്. അപ്പൊ പഞ്ചരാത്ര വിധി പ്രകാരമാണ് നോർത്ത് ഇന്ത്യ ഭാഗത്തെല്ലാം പൂജാദികൾ. അപ്പൊ ഏത് ദേശകാലം അനുസരിച്ച് ഏത് പൂജാ രീതിയാണ് പിന്തുടരുന്നത് അതനുസരിച്ച് ആണ് കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത് എന്നുള്ളത് മാതിരി ഇതെല്ലാം ഇപ്പൊ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പൊ പോയാലും ക്ഷേത്രങ്ങളിലെല്ലാം കാണാൻ സാധിക്കുന്നതായി. ഈ അരുതുകളെല്ലാം ക്ഷേത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നതൊക്കെ തന്നെയാണ്. അതായത് ക്ഷേത്രത്തിന്റെ നട തുറക്കുമ്പോൾ മണി അടിച്ചിട്ടേ തുറക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ശ്രീലകത്തിന്റെ ഫ്രണ്ടില് മണി തൂക്കിയിട്ടിരിക്കുന്നത്. അതുമാതിരി നായ മറ്റ് ജീവികളെയൊന്നും നാലമ്പലത്തിലേക്ക് കടത്തില്ല. അപ്പൊ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നായ തുടങ്ങിയ ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കരുത് എന്നുള്ളതാണ്. അതുമാതിരി ദേശകാല വ്യത്യാസങ്ങളും പല രീതികളും സമ്പ്രദായങ്ങളും ഉണ്ട്. അതിങ്ങനെ മാറി കുറഞ്ഞൊക്കെ ഇരിക്കും. എങ്കിലും ശാസ്ത്രോക്തമായിട്ടുള്ള രീതിയിൽ പൂജ നടക്കുന്ന സ്ഥലങ്ങളെ കുറിച്ചിട്ട് മാത്രമാണ് ഇവിടെ പറയുന്നത്. അതല്ലാത്ത അതായത് വേദോക്തം ശാസ്ത്രോക്തം അല്ലാത്ത രീതിയിൽ പൂജ നടക്കുന്ന ക്ഷേത്രങ്ങൾ അനവധി ഉണ്ട്. അവിടുത്തെ കാര്യമല്ല ഈ പറയുന്നത്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. അപ്പൊ നമ്മൾ അവിടുത്തെ ആരാധന നടത്തുന്ന സമയത്ത് തമ്മിൽ വർത്തമാനം ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. ആരാധന സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. നിർഗന്ധ പുഷ്പങ്ങളെ കൊണ്ട് അർച്ചിക്കരുത്. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കരുത്. അമാതിരി പീരീഡ്സ് അതൊക്കെ ആകുമ്പോൾ വിഗ്രഹത്തിനെ ഒന്ന് അങ്ങനെയുള്ളവരെ സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് കയറരുത്. അമാതിരി മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് കടക്കരുത്. മുഷിഞ്ഞത്, ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ളതായുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ ഒരാൾ അധോമുഖവായു ഗമിപ്പിക്കരുത്. ക്ഷേത്രവളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അമ്പക്കമിടരുത്. അതിന് ഭക്ഷണം പൂർണ്ണമായും ദഹിച്ചു കഴിഞ്ഞതിന് ശേഷമേ രണ്ടാമത് ക്ഷേത്രത്തിൽ കയറുവാൻ പാടുള്ളൂ. എന്നാൽ ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കരുത്. ശരീരത്തിൽ എണ്ണ തേച്ച് വിഗ്രഹത്തിൽ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഭഗവാന്റെ അതീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. പ്രഭുജി എന്താണ് പേജ് 91. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിലേതെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടാക്കിയിരിക്കണം. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. വൈഷ്ണവനല്ലാത്ത ആൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്. ഇപ്പൊ പഞ്ചരാത്ര വിധി പ്രകാരം വൈഷ്ണവനാണ്, അതായത് ഈസ്കോൺ ടെമ്പിളിലൊക്കെ ഹരിനാമ ദീക്ഷ എടുത്തിട്ടുള്ള ആളാണ് പാകം ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ടുള്ള ഭക്ഷണമാണ് ഭഗവാന് നിവേദിക്കുന്നത്. അതുമാതിരി ഭക്തിയുത സേവനത്തിൽ വന്ന് കൂടിയേക്കാവുന്ന വിഘ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് ഗണപതിയെ ആദ്യം പൂജിക്കണം.
ഭഗവാൻ നാരായണന്റെ പാദാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതിയെന്നും അങ്ങനെ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുഭനായി ഭവിച്ചു എന്നും ബ്രഹ്മസംഹിത പറയുന്നു. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ പൂജിക്കണം. നഖം കൊണ്ടോ വിരലുകൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്. അപ്പോൾ അഭിഷേകത്തിനെടുക്കുന്ന വെള്ളത്തിൽ നഖമോ വിരലോ തൊടാൻ പാടില്ല. വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാൻ പാടില്ല. ഇങ്ങനെ അധികം വിലക്കുകളുണ്ട്. ഭഗവാന് സമർപ്പിച്ച പുഷ്പങ്ങൾ ചവിട്ടുകയോ അവയെ കവച്ചു വയ്ക്കുവാനോ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാൻ അർപ്പിച്ച പൂക്കൾ തറയിലെങ്ങാനും വീണ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ അതെടുത്ത് മാറ്റുന്നത്. അതൊരിക്കലും ചവിട്ടാനും പാടില്ല, കവച്ചു വെക്കാനും പാടില്ല. ദൈവത്തെ പ്രതി ആണയിടരുത്. ഇങ്ങനെയുള്ള വേറെയും ഉദാഹരണങ്ങളുണ്ട്. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ പലതരം അപരാധങ്ങളാണ് ഇവയൊക്കെ. അതിനാൽ അവ കരുതലോടെ ഒഴിവാക്കണം. ഭഗവാന് പൂർണ്ണമായും കീഴടങ്ങുന്നവനെ അവർ ജീവിതം മുഴുവനും പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിൽ പോലും ഭഗവാൻ പൂർണ്ണമായും സംരക്ഷിക്കും എന്ന് പത്മപുരാണം പറയുന്നു. അതായത് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തിയവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരും എന്നർത്ഥം. ഭഗവാനോട് തെറ്റു ചെയ്തവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നാമങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം പാപങ്ങളെ ഉന്മൂലനം ചെയ്യാൻ സഹായിക്കും. എന്നാൽ തിരുനാമങ്ങളെ ആക്ഷേപിക്കുന്നതിന് പാപത്തിനും പാപമോചനം ഇല്ല തന്നെ. തിരുനാമ ജപത്തിനെതിരെയുള്ള അപരാധങ്ങൾ ഇനി പറയുന്നു. ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തരെ നിന്ദിക്കൽ. ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമാകുകയോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുക. അതേപോലെ തന്നെ നാസ്തിക. അതിനാൽ കാളി എന്നോ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണെന്നുള്ള വിശ്വാസം അപരാധമാണ്. ആത്മീയ ഗുരുവിന്റെ ശാസനകളെ അനുസരിക്കാതിരിക്കൽ. വേദഗ്രന്ഥങ്ങളോ പാഠങ്ങളെ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെ ദുഷിക്കുക. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മാഹാത്മ്യത്തെ സാങ്കല്പികമാണെന്ന് കരുതുക. ഭഗവാന്റെ തിരുനാമത്തെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. ഭഗവാൻ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം തത്പരിഹാരാർത്ഥം ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ മതി എന്ന് ധരിക്കരുത്. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അങ്ങേയറ്റം അപരാധമാണ്. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അത് ഒഴിവാക്കുക. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഉപദേശാമൃതത്തില് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്താണ്? അതിന് ഒരിക്കലും പശ്ചാത്താപം ഒരിക്കലും ശരിയായിട്ടുള്ള മാർഗമല്ല. അപ്പൊ നമ്മൾ അതിനു മുമ്പ് തെറ്റ് ചെയ്യാതിരിക്കലാണ് ഏറ്റവും ശരിയായിട്ടുള്ള മാർഗം. അതായത് ആന കുളി കഴിഞ്ഞാല് വന്നു കഴിഞ്ഞാല് വൃത്തിയായി. അതേപോലെ തന്നെ ഹരിനാമം ജപിച്ചാല് നമ്മളെല്ലാം ശുദ്ധരായി കഴിഞ്ഞു. പിന്നീടും പാപകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാല് പിന്നെ ആ നാമം ജപിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും പാപകർമ്മങ്ങൾ ബ്രഹ്മം ആസക്തി ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സർവമംഗളദായകമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ വേദങ്ങളിൽ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി മാത്രം കണക്കാക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുക. തിരുനാമ ജപത്തിൽ ആർക്കും പങ്കുചേരാം. എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാതിശയമായിട്ടുള്ള ശക്തിവിശേഷങ്ങളെ കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്.
മഹാഭാവികൾക്ക് ആ അതിശയമായിട്ടുള്ള ആ മഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ആ ഭഗവാന്റെ സർവാതിശയമായിട്ടുള്ള ആ മാഹാത്മ്യം ഒരുവൻ അറിഞ്ഞതിന് ശേഷം വേണം തിരുനാമം ചൊല്ലി തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ മാഹാത്മ്യത്തെ കുറിച്ചും അറിയില്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം. അതിന് പോലും താല്പര്യമില്ലാത്ത ഒരാളോട് ഭഗവാന്റെ നാമം ജപിക്കുവാൻ വേണ്ടിയിട്ട് പറയാൻ പാടില്ല. അത് മാത്രമല്ല, അവരുടെ മുന്നിൽ വെച്ചിട്ട് ഭഗവാന്റെ നാമം ചൊല്ലേണ്ടതായിട്ടും ഇല്ല. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളിൽ ആസക്തി തുടരുകയും ചെയ്യുക. അപ്പോ ആ രീതിയില് വൈഷ്ണവനെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ തന്നെ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരൂ. അപ്പൊ ഇതാണ് അരുതുകളുടെ പട്ടിക. അത്രയും. അത് ഒന്നുകൂടി വായിക്കുക. 9ാമത്തെ അധ്യായം ഭക്തി തത്വങ്ങളെ കുറിച്ചിട്ടുള്ള ഉപരി ചിന്തനങ്ങൾ. 95ാമത്തെ പേജ്. ആര് വായിക്കും? ഞാൻ വായിക്കട്ടെ. പറയും. ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനകൾ. ദൈവദൂഷണം. ഭഗവാനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ ദുഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇക്കാര്യത്തിൽ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്ന വാക്കുകൾ ഭാഗവതം 10:74-40. ശ്രദ്ധിക്കുക. രാജൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവന് അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടും. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടകത്തിലെ ഒരു ശ്ലോകത്തിലെ ആശയം ഇതാണ്: ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനും ആയിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുത് താനും. ഭക്തൻ എന്ന നിലയിൽ അങ്ങേയറ്റം വിനയവാനും സൗമ്യനുമായ ചൈതന്യ പ്രഭു ശ്രീ നിത്യാനന്ദനെ ആരോ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരായ ജഗായിയെയും മതായിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ചൈതന്യ പ്രഭുവിന്റെ ഈ പെരുമാറ്റം വളരെ പ്രധാനമാണ്. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായെന്ന് വരാം. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ആ അപമാനം അയാൾ സഹിക്കില്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ. ഇത്തരം അപമാനങ്ങളെ 3 വിധത്തിൽ നേരിടാം. ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ചു തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് സൗമ്യനായി അവിടെ നിൽക്കുകയല്ല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയാണ്. ഇത് രണ്ടും സാധ്യമാകുന്നില്ലെങ്കിൽ ആ സ്ഥലം വിട്ടുപോവുകയാണ് വേണ്ടത്. ഈ പറഞ്ഞതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിത്യം സംഭവിച്ചിരിക്കുന്നു എന്ന് കരുതണം. തിലകവും തുളസിമാലയും. വൈഷ്ണവൻ തന്റെ ശരീരം തിലകം കൊണ്ട് എങ്ങനെ മോടി പിടിപ്പിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കഴുത്തിൽ തുളസിമാല, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മക ചിഹ്നങ്ങൾ, 4 കൈകളിൽ ധരിച്ചിരിക്കുന്ന ശംഖ്, ചക്ര, ഗദ, പത്മങ്ങൾ, നെറ്റിയിൽ വിഷ്ണു തിലകം എന്നിവയുള്ളവർ വിഷ്ണു ഭക്തന്മാരാണെന്ന് മനസ്സിലാക്കണം. അവരുടെ സാന്നിധ്യം ഈ ലോകം പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യമുള്ളിടമെല്ലാം വൈകുണ്ഠ തുല്യമാണ്. സ്കന്ദപുരാണത്തിലും ഇതുപോലുള്ള പരാമർശമുണ്ട്. തിലകമോ ഗോപീചന്ദനമോ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവനും തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിലും മാറിലും തുളസിമാല ധരിക്കുന്നവരും ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല.
മൃത്യുദേവതയുടെ കിങ്കരന്മാരാണ് യമദൂതന്മാർ. പാപികളെ ശിക്ഷിക്കുന്നത് യമനാണ്. വൈഷ്ണവരെ ഒരിക്കലും യമകിങ്കരന്മാർ സമീപിക്കില്ല. ശ്രീമദ് ഭാഗവതത്തിൽ അജാമള മോക്ഷത്തിൽ വൈഷ്ണവരെ ഒരിക്കലും സ്പർശിച്ചു പോകരുതെന്ന് യമരാജൻ കിങ്കരന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നതായി പ്രസ്താവമുണ്ട്. യമന്റെ അധികാരപരിധിക്കപ്പുറത്താണ് വൈഷ്ണവർ. പത്മപുരാണം പറയുന്നു, ശരീരത്തിൽ കളഭം പൂശി ദേഹമാകെ തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവൻ സർവപാപങ്ങളിൽ നിന്നും വിമുക്തനാക്കപ്പെടും. മരണശേഷം അവൻ നേരെ വിഷ്ണുലോകത്തെത്തും, ഭഗവാനുമൊത്ത് ജീവിക്കാൻ. പൂമാലകൾ സ്വീകരിക്കൽ. വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല ധരിക്കാനാണ് മറ്റൊരു നിർദ്ദേശം. ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നു. ഭാഗവതം 11:6-46. കൃഷ്ണ, പൂക്കൾ, മാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടുന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. ഞാൻ അങ്ങയുടെ ഭൃത്യൻ മാത്രമാണ്. ഇങ്ങനെയിരിക്കെ ഭൗതിക ശക്തിയുടെ മായ എന്നെ പിടികൂടുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തിലകമോ ഗോപീചന്ദനമോ കളഭമോ ശരീരമാകെ പൂശുന്നവനും കൃഷ്ണന് ചാർത്തിയ പൂമാല അണിയുന്നവനും ഒരിക്കലും ഭൗതിക ശക്തിയുടെ മായക്ക് കീഴ്പ്പെടേണ്ടി വരില്ലെന്നത് തീർച്ച. അങ്ങനെയുള്ളവർക്ക് മരണസമയത്ത് യമദൂതന്മാരുടെ വിളി കേൾക്കേണ്ടി വരികയുമില്ല. വൈഷ്ണവ തത്വങ്ങൾ മുഴുവനും അതേപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കൃഷ്ണന് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ, കൃഷ്ണപ്രസാദം കഴിക്കുന്നവൻ ക്രമേണ വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടും. സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്നു, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാതരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവപാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടുന്നു. ഹരേ കൃഷ്ണ. അപ്പോ സർവതും ഭഗവാന് ആദ്യമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള അപരാധങ്ങളെല്ലാം നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വൈഷ്ണവ ഭക്തന്മാരെ ഒരിക്കലും രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ അപമാനിക്കുകയോ അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് അത്രയും വരെ ചെയ്തിട്ടുള്ള ആ ഭക്തി അപ്പൊ തന്നെ അത് നിന്നുപോകും. അത് വളരെയധികം താഴ്ന്നു പോകും. അതുകൊണ്ട് വൈഷ്ണവരോട് പെരുമാറുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് ബഹുമാനത്തോടും ആദരവോടും കൂടിയിട്ടും പെരുമാറണം. അതല്ലെങ്കിൽ തന്നെ ഒരിക്കലും അവരെ നിന്ദിക്കാൻ ഒരിക്കലും നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാല് അത് അത്രയും അവർ ചെയ്ത ഭക്തി നിന്നും താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശരിയാവണ്ണം ഈ ഭക്തി ഉയർത്തുവാനുള്ള പല മാർഗങ്ങളും നമ്മൾ നോക്കും. അതിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് നമുക്ക് കേൾക്കണില്ല. നെറ്റ് പോയി തോന്നുന്നു. കേൾക്കണില്ല പ്രഭു, നെറ്റ് പോയി എന്ന് തോന്നുന്നു. കേൾക്കുന്നില്ല പ്രഭുജി. ഡിസ്കണക്ട് ആയിപ്പോയി പ്രഭുജി. നെറ്റ് പോയിട്ടുണ്ടാവും. നെറ്റ് പോയി. വന്നു.
ഹരേ കൃഷ്ണ. പവർ പോയതാണേ, അതുകൊണ്ടാണ്. അപ്പോ അപ്പോൾ ശരിയാവണ്ണം നമുക്ക് ആ ഭക്തിയിൽ വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? പറഞ്ഞതുപോലെ ഗോപീചന്ദൻ ഉപയോഗിക്കാം, കണ്ടിമാല, കഴുത്തില് തുളസിമാല അണിയാം. ആ പിന്നെ വിഷ്ണുവിന്റെ ചിഹ്നങ്ങൾ കയ്യിലും മുറ്റത്തൊക്കെ വരയ്ക്കാം. ഭഗവാന് നിവേദിച്ച വിഷ്ണു പദാർത്ഥം തിലകം ചാർത്തണം. ഉപയോഗിക്കാം, പൂജിക്കാം. നമുക്ക് വിഷ്ണു ഭക്ഷണം. തിലകം ചാർത്തണം. ഹരേ കൃഷ്ണ. പിന്നെന്താ? പ്രസാദം കഴിക്കാം. ഭഗവത് ഭഗവാന്റെ പ്രസാദം കഴിക്കണം. കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഭഗവാന് അർപ്പിച്ച മാല പൂക്കള് കഴുത്തിലണിയണം. കഴുത്തിൽ അണിയാം, ദേഹത്ത് അണിയാം. ഭഗവാന് സമർപ്പിച്ചതായിരിക്കണം എന്നുള്ളതാണ്. അതുമാതിരി അപ്പൊ നമ്മള് ഇസ്കോൺ ക്ഷേത്രങ്ങളിലെല്ലാം പോയി കഴിഞ്ഞാല് ഇതെല്ലാം നമുക്ക് അതിനുള്ള അവസരങ്ങളെല്ലാം നമുക്ക് കിട്ടും. അതായത് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളും ആ ഭഗവാന്റെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന രീതിയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പൊ ഇതെല്ലാം സ്ഥിരമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഭക്തി ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ദൂരെയാണ്, നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ ഇരുന്നിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇതെല്ലാം. പക്ഷെ അതിനു മുമ്പായിട്ട് ശരിയാവണ്ണം യമനിയമങ്ങളെല്ലാം അനുഷ്ഠിച്ചിരിക്കണം. അതുമാതിരി ഹരേ കൃഷ്ണ മഹാമന്ത്രം നിഷ്ഠയോടെ ചെല്ലണം. എന്നിട്ട് ഈ ഭഗവത് പൂജകൾ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് ഇതെല്ലാം അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുക. അപ്പൊ ഇതൊക്കെ വളരെ ലളിതമാണ്. അപ്പൊ അത്രയധികം ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല. അതായത് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടോ കൃഷ്ണാബോധ ഒരു വഴികാട്ടി എന്നുള്ള ബുക്ക്? അല്ലോ ഇല്ലേ? എല്ലാവരുടെ കയ്യിലില്ലേ? അതില് കാണാം. അപ്പൊ അതില് ഉണ്ട് ഭഗവാന്റെ ആരാധന എങ്ങനെ നിർവഹിക്കാം എന്നുള്ള ഒരു ചെറിയൊരു ഫോം അതിലുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അതായത് വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കൽ. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കുന്നതിന്റെ പ്രാധാന്യത്തെ ദ്വാരക മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഹർഷോന്മാദാവസ്ഥയിലെത്തിയ ആൾ എന്റെ മുന്നിൽ നൃത്തം വയ്ക്കുമ്പോൾ ഭക്തിപ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്ര ശബ്ദങ്ങൾ കുമിച്ചുകൂട്ടിയ പാപങ്ങൾ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുണ്ട്. അപ്പൊ ഭഗവാന്റെ മുന്നിൽ നൃത്തം വയ്ക്കുന്നത് എന്താ? ആ പാപങ്ങൾ, ചെയ്തു കൂട്ടിയ പാപങ്ങൾ മുഴുവനും എരിച്ച് കളയുവാൻ കഴിവുള്ളതാണ് ഭഗവാന്റെ മുന്നിൽ നൃത്തം വയ്ക്കുന്നത്. അതല്ലാതെ നമുക്ക് തോന്നിയ പോലെ ഒരു ഷോവിന് വേണ്ടിയിട്ട് കാണിക്കുന്നതൊന്നല്ല. ശരിയാവണ്ണം ശാസ്ത്രപ്രകാരമാണ് ഭഗവാന്റെ മുന്നിൽ ഈ നൃത്തം വയ്ക്കുന്നത്. അപ്പൊ അത് ചെയ്ത കഴിഞ്ഞാല് അതിന്റെ ഫലപ്രാപ്തിയാണ് ഈ പറയുന്നത്. സർവ പാപങ്ങളെയും എരിച്ചു കളയാൻ കഴിവുള്ളതാണ് ആ ഭഗവാന്റെ മുന്നിൽ നൃത്തം വയ്ക്കുന്നത്. ഇതേ ഗ്രന്ഥത്തിൽ തന്നെ നാരദൻ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു: പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായി വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങൾ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോലെ പോയിക്കൊള്ളും. കൈകൊട്ടിയാൽ പക്ഷികൾ കൂട്ടം കൂട്ടമായി പറപ്പിക്കാമല്ലോ. അതുപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികളെ മുഴുവനും കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറപ്പിച്ചു കളയാം. അപ്പൊ നിങ്ങൾക്ക് ഏത് രീതിയിൽ നൃത്തം വയ്ക്കണം എന്നുള്ളത്, എങ്ങനെയാണ് ഇസ്കോണിലെ വൈഷ്ണവര് നൃത്തം വയ്ക്കുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാം. പിന്നെ യൂട്യൂബെല്ലാം നോക്കി കഴിഞ്ഞാൽ കാണാം. വൈഷ്ണവരുടെ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കുന്ന രീതിയെല്ലാം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കൽ. വിഗ്രഹത്തിന്റെ മുന്നിൽ പ്രണാമം നടത്തി ആദരവ് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ ഒരു പ്രസ്താവനയുണ്ട്.
മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവനും ഒരുപോലെയാണെന്ന് പറഞ്ഞുകൂടാ. യജ്ഞകർമ്മങ്ങളിലൂടെ നേടുന്ന സത്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതാണ്. വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവന് ഒരിക്കലും ഭൂലോകത്തേക്ക് മടങ്ങി വരേണ്ടി വരില്ല. അവൻ നേരെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കൽ. ഭഗവാന്റെ രഥയാത്രാ വേളയിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കഴുകിക്കളയപ്പെട്ട് ശുദ്ധശരീരിയാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. വിഗ്രഹത്തെ അനുഗമിക്കൽ. സമാനമായിട്ടുള്ള ഒരു പ്രസ്താവം ഭവിഷ്യപുരാണത്തിലും കാണുന്നു. ഹീനകുലത്തിൽ ജനിച്ചവനാണെങ്കിൽ പോലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുന്നിലോ പിന്നിലോ അതോടുകൂടി അനുയാത്ര ചെയ്താൽ അയാൾ വിഷ്ണുവിന്റെ സർവ ഐശ്വര്യങ്ങളും സമൃദ്ധിയും ലഭിക്കും. അപ്പോൾ ഭഗവാന്റെ രഥയാത്ര ഇപ്പോൾ കേരളത്തിലും പല സ്ഥലങ്ങളിലായിട്ട് നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ അടുത്ത് കഴിഞ്ഞത് സൗത്ത് വൃന്ദാവനില് ഉണ്ടായിരുന്നു, തൃശ്ശൂര്. അതുപോലെ കണ്ണൂരുണ്ട്. അങ്ങനെ ആ ഭഗവാന്റെ ആ രഥയാത്രയിൽ അനുഗമിക്കണം എന്നുള്ളതാണ്. അനുയാത്ര ചെയ്താൽ അയാൾ വിഷ്ണുവിന്റെ സർവ ഐശ്വര്യങ്ങളും സമൃദ്ധിയും അനുഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഫലങ്ങളുണ്ട്. അതായത് അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കൽ. വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവരാണ്. ഭൗതികാസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താണ്ടാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. ആരൊക്കെ പോയിട്ടുണ്ട് വൃന്ദാവനത്തില്? മധുര, ദ്വാരകയിലൊക്കെ ആര് പോയിട്ടുണ്ട്? ഞാൻ പോയിട്ടുണ്ട് 3 സ്ഥലത്ത്. ആരാണ് പേര് പറയുന്നത്? തങ്കം തങ്കം അനിയൻ. കൃഷ്ണ. പിന്നെ ആര് പോയിട്ടുണ്ട്? ഞാൻ പോയിട്ടുണ്ട് പ്രഭുജി, ഞാൻ പോയിട്ടുണ്ട്. ഓക്കെ. രാഘുമാൻ. ആര് പോയിട്ടുണ്ട്? പിന്നെ ആര് പോയിട്ടുണ്ട്? വേറെ ആരും പോയിട്ടില്ല? ഇല്ല. അപ്പൊ ഇപ്പോ ഇസ്കോണില് പല സെന്റേഴ്സിൽ നിന്നും പോകുന്നുണ്ട്, യാത്രകളെല്ലാം പോകുന്നുണ്ട്. വൃന്ദാവനത്തിലും മധുരയിലും ദ്വാരകയിലും എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ ആരാഴ്ച 2-3 പേരെയൊക്കെ അങ്ങനെ കൂട്ടി ഒരുമിച്ച് അവരുടെ ഗ്രൂപ്പില് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. ക്യാഷും കുറവാണ് പോകുന്നതിന്. പോകാൻ ആഗ്രഹമുണ്ട് പ്രഭുജി. ഇനി എപ്പോഴാ പോകുന്നത്? പോകും. ഇതിപ്പോ ഇവ എവിടെ സ്ഥലം എവിടെയാ വരുന്നത്? മാതാജിയുടെ കണ്ണൂര്. കണ്ണൂർ. അപ്പൊ തിരുവനന്തപുരത്ത് ഒരു ഗ്രൂപ്പ് പോകുന്നുണ്ട് സ്ഥിരമായിട്ട്. ഇസ്കോൺ ഗ്രൂപ്പാണ്. അവരുടെ ഡിവോട്ടീസ് നടത്തുന്നതാണ്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. അപ്പൊ അവര് പല സ്ഥലങ്ങളിലായിട്ട് പോകുന്നുണ്ട്. അപ്പോ പല ദ്വാരകയിലും വൃന്ദാവനത്തിലും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോ അത് ഇയർലി പല സമയങ്ങളായിട്ട് അതുമാതിരി പുരിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അത് ഞാൻ അയച്ചു തരാം. എവിടെ? കണ്ണൂരല്ലേ പറഞ്ഞ സ്ഥലം? അതെ, ശരി. അതെ. അവിടെ കണ്ണൂര് ഇസ്കോൺ അറിയോ? ഇസ്കോൺ സെന്റർ അറിയോ കണ്ണൂര്? ഇല്ല. അതെ, അവിടെ ഉള്ളവര് പോകുന്നുള്ളത് എനിക്കറിയില്ല. ഞാനിപ്പൊക്കെ പോയിട്ടുള്ളത് തിരുവനന്തപുരം ഇസ്കോൺ അവിടുത്തെ ഡിവോട്ടീസ് നടത്തുന്ന ഒരു പ്രോഗ്രാമിലാണ് ഞാൻ പോയിട്ടുള്ളത്. 1-2 ഡിവോട്ടീസ് കോർഡിനേറ്റ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നുണ്ട് തിരുവനന്തപുരം ഭാഗത്തുനിന്ന്. ട്രെയിനാണ് പോകുന്നത് അധികം. മാതിരി കൃഷ്ണക്ഷേത്രങ്ങൾ സന്ദർശിച്ചുകൊണ്ടുള്ള ആ ഗുണത്തെക്കുറിച്ച് ഹരിഭക്തി സുബോധത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ
വൃന്ദാവനം, മധുര, ദ്വാരക എന്നിവിടങ്ങളിലത്തെ സമ്പ്രദായം എല്ലാ ഭക്തന്മാരും ആ പുണ്യമേഖലകളിലെ മുഴുവൻ ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നു എന്നതാണ്. ഹരിഭക്തി സുധോദയം പറയുന്നു, കൃഷ്ണാബോധത്തിൽ ഭക്തിയുത സേവനത്താൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗൃഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. പെറ്റുവീഴുന്ന നിമിഷത്തിൽ തന്നെ ഗർഭപാത്രത്തിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ മുഴുവനും ബദ്ധാത്മാക്കൾ മറന്നുപോകുന്നു. എന്തൊരു വേദനകരമാവും ഭീകരവുമായ അനുഭവമാണിത്. ഈ ഭൗതിക അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ കൃഷ്ണാബോധത്തോടെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുവാനാണ് ഉപദേശം. അതുമായി നമ്മൾ ബോധത്തോടെ ശരിയാവണ്ണം ആ ഭഗവാനെ കുറിച്ച് വളരെ ദൃഢമായിട്ടുള്ള ആ നിശ്ചയങ്ങളും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം ആ ഭഗവാനെ ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഉത്തമമായിരിക്കും. ഭൗതിക ജന്മം എന്ന കപട അവസ്ഥയിൽ നിന്ന് വളരെ വേഗം രക്ഷ നേടുവാനുള്ള മാർഗമാണ്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അനുഷ്ഠിക്കാൻ സാധിക്കുന്നതാണ്. വളരെയധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കാര്യമാണ്. തീർത്ഥാടനം, അമാരി കണ്ടിമാല, ഈ കണ്ടത്തിൽ അണിയുക, അഭൂതിചന്ദനം ധരിക്കുക, യമനിയമം അനുഷ്ഠിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക, അതുമാതിരി പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവനായിട്ടും ഭഗവാന്റെ ആരാധനയിൽ പങ്കുചേർക്കുക. ഇതെല്ലാം വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. അത് ചെയ്തു വരുമ്പോൾ നമ്മളിലുള്ള ആസക്തികളെല്ലാം താനെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കൽ. വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വയ്ക്കുന്ന ആളിന് ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായിട്ടുള്ള പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനാകും എന്ന് ഹരിഭക്തി സുബോധയം പറയുന്നു. ഹരിഭക്തി സുബോധയം. അപ്പൊ ഭഗവാന് പ്രദക്ഷിണം വയ്ക്കുന്നത് വീണ്ടും ആ ജീവചക്രത്തെ ഭേദിക്കുവാൻ പോകുന്നതാണ് ആ ഭഗവാനിൽ ഉള്ള ആ പ്രദക്ഷിണം. വർഷകാലത്ത് ഭാരതത്തിൽ ചാതുർമാസ്യ വ്രതം അനുഷ്ഠിക്കുന്നു. ശ്രാവണ മാസത്തിലാണ് ഇത് തുടക്കം. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായി ഊരിച്ചുറ്റി സഞ്ചരിക്കുക പതിവാക്കിയിട്ടുള്ള പുണ്യാത്മാക്കൾക്ക് ഈ 4 മാസങ്ങൾ എവിടെയെങ്കിലും സാധാരണ ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസമാക്കുന്നു. ഈ കാലയളവിൽ അനുഷ്ഠിക്കേണ്ട ചില സവിശേഷ കർമ്മ പരിപാടികളുണ്ട്. ഈ കാലയളവിൽ ദിവസം 4 ദിവസമെങ്കിലും 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വച്ചാൽ അത് പ്രപഞ്ചം മുഴുവനും സഞ്ചരിച്ചതിന് തുല്യമായി കണക്കാക്കണമെന്ന് സ്കന്ദപുരാണം പറയുന്നു. ഈ പ്രദക്ഷിണം വഴി ഒരുവൻ ഗംഗാ നദിയെ ഒഴുകുന്ന നാട്ടിലെ പുണ്യസങ്കേതങ്ങൾ മുഴുവനും സന്ദർശിച്ചവനായി കണക്കാക്കപ്പെടുന്നു. ചാതുർമാസ്യ അനുഷ്ഠാനത്തിന്റെ ഫലമായി ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലേക്ക് അതിവേഗം ഉയർത്തപ്പെടുന്നു. അപ്പോൾ ചാതുർമാസ്യ വ്രതം അനുഷ്ഠിക്കുക, അത് ഭഗവാന്റെ ശനൈര ഏകാദശി മുതൽ ഉത്ഥാന ഏകാദശി വരെയുള്ള ആ കാലഘട്ടം, 4 മാസത്തിന് ഇടയിൽ വരുന്ന ആ കാലഘട്ടമാണ്. അപ്പൊ ആ സമയത്ത് ആ ഭഗവാന് വേണ്ടിയിട്ട് ആ പ്രദക്ഷിണത്തിന്റെ ഫലശ്രുതിയാണ് ഇപ്പൊ ഇതില് പറഞ്ഞത്. അതുമാതിരി അർച്ചന, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കലാണ് അർച്ചന. ശരീരമല്ല ആത്മാവാണ് ഞാൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ആ സുധാമാവ് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ട്. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധി, ഐശ്വര്യങ്ങൾ, യോഗസിദ്ധികൾ എന്നിവയെല്ലാം കൃഷ്ണനെ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. അപ്പോൾ നമ്മൾ വേറെ ആരുടെ അടുത്തേക്കും ഒന്നിനും പോകേണ്ട ആവശ്യമില്ല. മറിച്ച്
ഭഗവാനെ തന്നെ പൂർണ്ണമായിട്ടും ആശ്രയിച്ചാൽ മതി. സർവ സമൃദ്ധിയും മുക്തിയും സുഖസമൃദ്ധി ഐശ്വര്യങ്ങളും യോഗസിദ്ധികളും എല്ലാം തന്നെ ആ ഭഗവാൻ നമുക്ക് തരും എന്നുള്ളതാണ്. സുധാമാവിന്റെ ഈ മന്ത്രിക്കലിന്റെ കാരണം ഇതാണ്. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്ന് അല്പം ഭക്ഷണം ചോദിക്കാൻ കൃഷ്ണൻ ഒരിക്കൽ സുഹൃത്തായ സുധാമാവിനോട് പറഞ്ഞു. അവിടെ ബ്രാഹ്മണൻ ഒരു യജ്ഞം നടത്തുകയായിരുന്നു. കൃഷ്ണനും ബലരാമനും വല്ലാതെ വിശക്കുന്നതിനാൽ എന്തെങ്കിലും ഭക്ഷണം തരണമെന്ന് യാചിക്കാനാണ് ശ്രീകൃഷ്ണൻ സുധാമാവിനോട് പറഞ്ഞത്. പക്ഷേ ബ്രാഹ്മണൻ ഒന്നും കൊടുത്തില്ല. എന്നാൽ ബ്രാഹ്മണരുടെ ഭാര്യമാർ സ്വാദിഷ്ടങ്ങളായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുമായി നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി. വിഷ്ണു രഹസ്യത്തിലും ഇത് പറയുന്നു. ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം പ്രാപിക്കും. ഈ ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. അപ്പൊ ഈ കഥ എല്ലാവർക്കും അറിയാവുന്ന തോന്നുന്നു. ഭാഗവതത്തിലൊക്കെ ഉള്ളതാണ് വിപ്രപത്നിമാരുടെ. അപ്പോ ഭഗവാനെ എത്ര നിസ്സാരമായിട്ടുള്ള ആരാധന സേവനം ചെയ്താലും അതിനനുസരിച്ചിട്ടുള്ള ഫലശ്രുതിയാണ് നമ്മൾ ഇതിലെത്രയും നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഭഗവത് സേവനം ചെയ്യൽ. വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു. മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവർ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരങ്ങൾ പോലെ തന്നെയാണ്. ഇവ സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന് പരിചാരകർ ചെയ്യുന്ന പരിചരണം പോലെ ആയിരിക്കണം. ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടിയാൽ അയാൾ ഈശ്വരന്റെ സർവാതിശയമായിട്ടുള്ള രാജ്യം കൈവരും എന്ന് നാരദീയ പുരാണത്തിൽ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ക്ഷേത്രം ഒരു കൊട്ടാരം പോലെയും നമ്മൾ ആര് പോലെയായിരിക്കണം? നമ്മൾ അവിടുത്തെ പരിചാരകരും ഭഗവാൻ യജമാനനും ഭഗവാന്റെ ക്ഷേത്രം കൊട്ടാരം പോലെയും കരുതണം. ചുരുക്കത്തിൽ സമ്പന്നന്മാർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ആളുകളെ ക്ഷേത്ര സന്ദർശനത്തിന് പ്രേരിപ്പിക്കുകയും അതുവഴി തിരുനാമങ്ങൾ ജപിച്ചും നൃത്തം ചെയ്തും ദിവ്യാനന്ദം അനുഭവിക്കുവാൻ അവസരം നൽകുകയും അതുമല്ലെങ്കിൽ ഭഗവത് നാമങ്ങൾ കേൾക്കുകയും ചെയ്യാൻ ഇത് സഹായകരമാകും. ഇങ്ങനെ എല്ലാവർക്കും ദൈവരാജ്യത്തിൽ സ്വയം ഉയരാൻ അവസരം ലഭിക്കും. മറ്റു തരത്തിൽ പറഞ്ഞാൽ സാധാരണ മനുഷ്യന് പോലും ക്ഷേത്ര ദർശനം തന്നെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ നേടാൻ കഴിയും. പൂർണ്ണമായ കൃഷ്ണാബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന്മാരുടെ കാര്യം പറയും. അപ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള ഭക്തന്മാർ ഇതൊന്നും അറിയാതെ തന്നെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പോവുകയും ഭഗവാന് പ്രദക്ഷിണം ചെയ്യുകയും ഇത്ര ആണെങ്കിൽ തന്നെ ശരിയായിട്ടും പൂർണ്ണ ബോധമുള്ള ഭഗവത് തത്വങ്ങളിൽ വളരെയധികം നിശ്ചയമായിട്ടുള്ള കൃഷ്ണാബോധത്തിൽ ഇരിക്കുന്ന ഭക്തന്മാർ ഇതെല്ലാം ചെയ്യുകയാണെങ്കിൽ ഭക്തന്മാരുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. ശ്രീമദ് ഭാഗവതത്തിൽ മഹാരാജാവായിട്ടുള്ള പൃഥു പ്രജകളോട് പറയുന്നു. പതിതരായിട്ടുള്ള ബദ്ധാത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധിയില്ല. കാരണം അവരും ബദ്ധാത്മാക്കളാണ്. ഒരു ബദ്ധാത്മാവിനെ മറ്റൊരു ബദ്ധാത്മാവിനെ മോചിപ്പിക്കാനാവില്ല. അപ്പോ അതായത് പതിതരായിട്ടുള്ള ബദ്ധാത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നത് എപ്പോഴും ആരാണ്? മുക്തിയുടെ നാഥൻ ആരാണ്? ഭഗവാനാണ് ഒരുവന് മുക്തി കൊടുക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ കാശിയിലൊക്കെ പോയി കഴിഞ്ഞാല് അവിടെ എങ്ങനെയാണ് മുക്തി കിട്ടുന്നത്? എങ്ങനെയാണ് ഒരു ജീവന്? ഗംഗാസ്നാനം കൊണ്ട്.
കാശിയിൽ വച്ച് മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവന് എങ്ങനെയാണ് മുക്തി കിട്ടുന്നത്? പിന്നെ ആ കാട്ടിലൊക്കെ ദയിപ്പിക്കല്. അപ്പൊ അതിൽ എങ്ങനെയാ വരികയെന്ന് വെച്ച് കഴിഞ്ഞാല് ആ, ശിവൻ ശിവനും പാർവതി ദേവിയും അവിടെ ഉണ്ട്. അപ്പോ ഭഗവാൻ ആ ആത്മാവിന്റെ ആ, കാതില് താരകമന്ത്രം, ആ ഹരേ രാമ എന്നുള്ള ആ താരകമന്ത്രം ജപിക്കുകയും ആ അതിന് മുക്തി കിട്ടുകയും അതോടൊപ്പം പാർവതി ദേവി അവരുടെ അത്രയും നാളത്തെ ആ ബന്ധത്തിന്റെ ആ ബദ്ധാവസ്ഥയുടെ വേരറുക്കുകയും ആ താരകമന്ത്രത്തോട് കൂടിയിട്ട് ഈ പതിതാത്മാവിന് മുക്താത്മാവായിട്ട് തീരുകയും ചെയ്യും എന്നാണ് സങ്കല്പം. അങ്ങനെയാണ് കാശിയിൽ വെച്ചിട്ട് മരിക്കുന്ന ആൾക്കാർക്ക് മുക്താവസ്ഥയെ പ്രാപിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ കൃഷ്ണനോ കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ മാത്രമേ മുക്തി നൽകാനാവൂ. വിഷ്ണുപാദത്തിൽ നിന്നൊഴുകുന്ന ഗംഗയിലെ ജലം ഭൂലോകത്തും മറ്റു ലോകങ്ങളിലും പതിച്ച് ബദ്ധമായ എല്ലാ ജീവാത്മാക്കൾക്കും മോചനം നൽകുന്നു. അപ്പോൾ പിന്നെ സദാ ഭഗവത് സേവന നിരാതരായവരുടെ മുക്തിയെക്കുറിച്ച് പറയേണ്ടതുണ്ടോ? അനവധി ജന്മങ്ങളിൽ കൂടെ കുമിച്ചു കൂട്ടിയ പാപസഞ്ചയം എത്ര തന്നെയായാലും അവരുടെ മുക്തിയെക്കുറിച്ച് സംശയിക്കുകയേ വേണ്ട. മറ്റു തരത്തിൽ പറഞ്ഞാൽ പ്രതിഷ്ഠാമൂർത്തിയുടെ ആരാധനാ പൂജകളിൽ സദാ നിരതരായിരിക്കുന്നവർക്ക് തങ്ങൾ ജന്മജന്മാന്തരങ്ങളായി സഞ്ചയിച്ചു വെച്ച പാപത്തിന്റെ ശക്തി കുറയ്ക്കുവാൻ കഴിയും. ഈ ആരാധനാ പ്രക്രിയയെക്കുറിച്ച് നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. ഈ നിയാമക തത്വങ്ങൾ പൂർണ്ണമായും ഗൗരവബുദ്ധിയ അംഗീകരിച്ച് അനുസരിക്കേണ്ടതാണ്. അപ്പൊ ഇത്രയും ലളിതമായിട്ടുള്ള പ്രക്രിയയിൽ കൂടി നമുക്ക് വളരെ പെട്ടെന്ന് ഭഗവത് ഭക്തിയിലേക്ക് വരുവാൻ സാധിക്കും. പെൺകുട്ടി ഹരേ കൃഷ്ണ, പറയൂ. ഫോൺ അസുഖാണ്. അവരി പാട്ടുപാടൽ ഭഗവാനെ പ്രകീർത്തിച്ച് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ച് ലിംഗപുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാട്ടുപാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാളുടെ പ്രാർത്ഥനകളെക്കാൾ കൂടുതൽ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. സങ്കീർത്തനം ഭഗവാന്റെ തൊട്ടവിടെ വീണം ചേട്ടാ. എന്താണ്? ഹരേ കൃഷ്ണ മാതാജി, ക്ലാസ് നടക്കുമ്പോ വർത്താനം പറയരുത് മാതാജി, മ്യൂട്ടാക്കിട്ട് പറയൂ താങ്ക മാതാജി. സങ്കീർത്തനം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവയെ കുറിച്ച് ഉറക്കെ പാടുമ്പോൾ അത് സങ്കീർത്തനമായി. സംഘം ചേർന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതും സങ്കീർത്തനം എന്ന് പറയാറുണ്ട്. സംഘം ചേർന്ന് സ്തുതിഗീതം പാടുന്ന സമ്പ്രദായത്തെ സംബന്ധിച്ച് വിഷ്ണുധർമ്മം ഇങ്ങനെ പറയുന്നു. രാജൻ ജന്മജന്മാന്തരങ്ങളിൽ സഞ്ചയിച്ചു കൂട്ടിയ പാപകർമ്മങ്ങളുടെ ഫലം മുഴുവൻ വേരോടെ പിഴുതുകളയുവാൻ തക്ക വിധത്തിൽ മംഗളദായകമാണ് കൃഷ്ണൻ എന്ന പദം. അതൊരു വസ്തുതയാണ്. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക. കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾ ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപകർമ്മങ്ങളുടെ ഫലത്തെ മുഴുവനും ഇല്ലായ്മ ചെയ്യാൻ കഴിയും. പാപിക്ക് അസംഖ്യം പാപകർമ്മങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ കൃഷ്ണൻ എന്ന ഒറ്റ തവണ ഉച്ചരിക്കുമ്പോൾ തുടച്ചു നീക്കാനാവാത്തത്ര പാപം ചെയ്യാൻ അയാൾക്കാവില്ല. അപ്പോൾ സഞ്ചിതമായിട്ടുള്ള പാപങ്ങൾ മുഴുവനും കൃഷ്ണ എന്ന ഒരൊറ്റ പദത്തോടു കൂടി അത് ശരിയാവണ്ണം ഉച്ചരിക്കുമ്പോൾ അത്രയും പാപങ്ങൾ നമ്മളിൽ നിന്ന് നീങ്ങുന്നു. മഹാരാജാവായിട്ടുള്ള പ്രഹ്ലാദൻ ഭഗവാനോട് ഭാഗവതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ നരസിംഹമൂർത്തി, എന്നെ ഇങ്ങനെ വൃത്യന്റെ നിലയിലേക്ക് ഉയർത്താമെങ്കിൽ അങ്ങയുടെ ലീലാവിലാസത്തെ കുറിച്ച് എനിക്ക് കേൾക്കുവാൻ കഴിയുമായിരുന്നു. അങ്ങാണ് പരമോന്നത സുഹൃത്ത്.
ഏറ്റവും ആരാധ്യനായ മൂർത്തി. അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശയമാണ്. അവയെക്കുറിച്ചുള്ള ശ്രവണം പോലും സ്വന്തം പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനെയും ഞാൻ വകവയ്ക്കുന്നില്ല. കാരണം അങ്ങയുടെ വിലാസങ്ങളെക്കുറിച്ചുള്ള ആ ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതികാസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കിടക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും എല്ലായ്പ്പോഴും ഏത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ആ ഭഗവത് സ്മരണ കൊണ്ട് തന്നെ നമുക്ക് ആ ജന്മ ചക്രങ്ങളിൽ നിന്ന് കടക്കുവാൻ സാധിക്കുന്നു. ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച് അനേകം ഗീതങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മാവ് പാടിയ ബ്രഹ്മസംഹിത, നാരദ മുനിയുടെ നാരദ പഞ്ചരാത്രം, ശുഖദേവ ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം, ഇതൊക്കെ ഇവരൊക്കെ പാടി കേൾക്കുന്നവന് ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാകാൻ ഒരു പ്രയാസവും ഇല്ല. അപ്പൊ നിങ്ങൾ ഇതെല്ലാം നോക്കുക. ഏതൊക്കെയാണ്? ബ്രഹ്മാവ് പാടിയ ബ്രഹ്മസംഹിത, നാരദ മുനിയുടെ പഞ്ചരാത്രം, ശുഖദേവ ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം. അപ്പൊ ഇതെല്ലാം ഈ ഭഗവത് ഗാനങ്ങൾ കേൾക്കുവാൻ ഒരു ബുദ്ധിമുട്ടില്ല താനും. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്തു നിന്നും വന്നതാണ് ഈ ഗാനങ്ങൾ. ആളുകൾ ഇന്നും ഇതിന്റെ സത്ഫലം അനുഭവിക്കുന്നു. പിന്നെന്തുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ അതിന്റെ നല്ല ഫലങ്ങൾ ഉൾക്കൊണ്ട് മോചനത്തിന് ശ്രമിക്കാത്തത്? നാരദമുനി ശിഷ്യനായിട്ടുള്ള വ്യാസദേവനോട് പറയുന്ന ഈ ഭാഗവതത്തില് 1-ാമത്തെ കാണ്ഡത്തില് 5-ാമത്തെ അധ്യായത്തില് 22-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, പ്രിയപ്പെട്ട വ്യാസൻ, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. തപോവന അനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ച് അഭ്യൂഹം നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭഗവത് സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. ജീവാത്മാക്കളുടെ ആത്യന്തിക പ്രവർത്തനം ഭഗവത് നാമോച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയുള്ളതാണ് എന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. അടുത്തത് ജപം. ഇതും കൂടി കഴിഞ്ഞിട്ട് നിർത്താം. ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദം ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. അതേ മന്ത്രം ഉറക്കി ചൊല്ലിയാൽ സങ്കീർത്തനമായി. ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ ജപം, അത് ആ മന്ത്രം മറ്റുള്ളവർക്ക് കേൾക്കാൻ കൂടി പാകത്തിന് ഉച്ചരിച്ചാൽ അത് സങ്കീർത്തനം. മഹാമന്ത്രം കീർത്തനത്തിനും ജപത്തിനും ഒരുപോലെ ഉപയോഗിക്കാം. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരേ സമയത്ത് ജപത്തിനും ഉപയോഗിക്കാം, സങ്കീർത്തനത്തിനും ഉപയോഗിക്കാം. ജപം നടത്തുന്നവന് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്, കേൾക്കുന്നവരുടെയൊക്കെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് കീർത്തനം. അപ്പൊ നമ്മൾ 2-3 പേരടുത്തുണ്ടെങ്കിൽ നമുക്ക് സങ്കീർത്തനം ചെയ്യാം, ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് ജപം ചെയ്യാനും സാധിക്കും. അപ്പോൾ സങ്കീർത്തനം ചെയ്യുമ്പോൾ മൊത്തത്തിൽ എല്ലാവരുടെയും ശ്രേയസ്സിന് അത് ഉപകരിക്കുന്നു. പത്മപുരാണത്തിലെ ഒരു പ്രസ്താവന, ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവർക്കൊക്കെ മുക്തിയുടെ സ്വർഗീയ സുഖത്തിന്റെ മാർഗം ഉടനെ തുറക്കപ്പെടും. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാ തരത്തിലുള്ള ഭഗവത് സേവയ്ക്കും അതിൻ്റെതായിട്ടുള്ള ഫലശ്രുതി ഉണ്ട്. അതാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय. श्रीला प्रभुपाद की जय. जय हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ചെയ്തില്ല എല്ലാരും? ബീനമ്മ മാതാജി ചെയ്തില്ല ഒന്നുമില്ല. അറ്റൻഡൻസ് എല്ലാരും ഇട്ടു എന്നുണ്ടെങ്കിൽ ലീവ് ചെയ്തോളൂ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഇട്ടോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി അറ്റൻഡൻസ് ചെയ്തോളൂ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.